കോവിഡ് പ്രതിരോധത്തിന് പോലീസിനെ ചുമതലപ്പെടുത്തിയ സർക്കാർ നടപടിക്കെതിരെ ബിജെപി ലാത്തിയല്ല കോവിഡിന് വാക്സിൻ എന്ന് ബിജെപി വക്താവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. ലോകത്ത് വാക്സിൻ ലോകത്ത് കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഈ ലാത്തി വാക്സിൻ ഉപയോഗിച്ച് കൊറോണയ്ക്ക് പ്രതിരോധം സൃഷ്ടിക്കാമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പ്രഖ്യാപനത്തിൻ്റെ പിന്നിൽ ഒരു ദുരൂഹതയുണ്ട്. പൊതുസമൂഹത്തെ അടിച്ചമർത്തുക, ഇത് കോവിഡിനെതിരായിട്ടുള്ള പ്രതിരോധമല്ല, ഇത് ജനങ്ങൾക്കെതിരായിട്ടുള്ള പ്രതിരോധമാണ്. ബിജെപി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലാത്തി വാക്സിൻ ഉപയോഗിച്ച് കോവിഡ് പ്രതിരോധം തീർക്കാനുള്ള തീരുമാനം ദുരൂഹവും ജനങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമവുമാണ്. ഇതിലൂടെ കോവിഡിനെയല്ല ജനങ്ങളെ പ്രതിരോധിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ആരോഗ്യ വിഭാഗത്തെ അപമാനിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. ഓഖിയിലും പ്രളയത്തിലും കോവിഡ് മാറിയിലും സ്വന്തം ഓഫീസിനെ നിയന്ത്രിക്കുന്നതിലും തികഞ്ഞ പരാജയമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭയം കൊണ്ടാണ് ലാത്തിയെയും തോക്കിനെയും ആശ്രയിക്കുന്നത്. കൊറോണയിലും പരാജയപ്പെട്ടു, ഓഖിയിലും പരാജയപ്പെട്ടു, പ്രളയത്തിലും പരാജയപ്പെട്ടു, സ്വന്തം ഓഫീസ് നിയന്ത്രിക്കുന്നതിലും പരാജയപ്പെട്ടു. അതുകൊണ്ട് സർവത്ര പരാജയം, ഭയമാണ് പിണറായി വിജയനെ ഈ നടപടിക്ക് പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഭയം കൊണ്ടാണ് പോലീസിൻ്റെ വേഷമണിയാൻ ശ്രമിക്കുന്നത്. ഭയമുള്ള ഭരണാധികാരികളാണ് ലാത്തിയും തോക്കും അവരുടെ ആയുധമാക്കുക. പിണറായി വിജയനെ നിയന്ത്രിക്കുന്നത് ഒരു ക്രിമിനൽ മൈൻഡാണ്, അദ്ദേഹത്തിനൊരു സിവിൽ മൈൻഡ് ഇല്ല. മുഖ്യമന്ത്രിക്ക് വേണ്ടത് സിവിൽ മൈൻഡാണ്. കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ ക്രിമിനൽ മൈൻഡ് മാത്രമായി കൊണ്ടു നടന്ന എല്ലാ ഭരണാധികാരികളും തകർച്ചയെ മാത്രമേ നേരിട്ടുള്ളൂ. വരും ദിവസങ്ങളിൽ സ്വർണക്കടത്തിൽ നടക്കുന്ന NIA അന്വേഷണത്തിൽ കൂടുതൽ തീവ്രവാദ ബന്ധങ്ങൾ പുറത്തു വരുമ്പോൾ പിണറായി വിജയന് പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ടാണ് പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. ജനങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം നൽകാനാവാതെ നടപ്പിലാക്കുന്ന പോലീസ് രാജ് ജനകീയ സമരങ്ങളും പ്രതിഷേധങ്ങളും അടിച്ചമർത്താനാണ്. പൂന്തുറയിൽ പരാജയപ്പെട്ട പരീക്ഷണമാണിത്. കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ പിൻവാതിൽ നിയമനം നടക്കുന്നില്ല എന്ന സർക്കാരിന്റെ അവകാശവാദം തെറ്റാണ്. അബ്ദുൽ കലാം ശാസ്ത്ര സാങ്കേതിക സർവകലാശാല മത്സര പരീക്ഷയില്ലാതെ 15 പേരെ നിയമിച്ചത് പിൻവാതിൽ നിയമനത്തിന് തെളിവാണ്. മത്സര പരീക്ഷകളെഴുതി കാത്തിരിക്കുന്ന തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ വഞ്ചിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഇതിന് മുഖ്യമന്ത്രി മറുപടി പറയണം. ജനങ്ങളുടെ ജീവനാണ് പ്രാധാന്യം നൽകുന്നതെങ്കിൽ CPM പിണറായി വിജയനെ രാജിവെപ്പിച്ച് കഴിവുള്ളവരെ മുഖ്യമന്ത്രിയാക്കണമെന്നും ബി ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു. TCV ന്യൂസ്, തൃശൂർ.